Stay. Stay. What you stay? Good boy. Good boy. മമ്മീടെ അടുത്ത് പോക്കും. പൂപ്പും മമ്മീടെ അടുത്ത് പോക്കും കേട്ടോ. മമ്മയുടെ ബിസ്ക്കറ്റ് ഉണ്ട്. പപ്പു മമ്മയുടെ ബിസ്ക്കറ്റ് ഉണ്ട്. മമ്മയുടെ അടുത്തോട്ട് പോയിരുന്നു. ഞാൻ പോരാ. ഓക്കെ ഞാന്ന് പോയി മുഖം കഴുകിട്ടേ. അതൊന്നും എടുത്തോണ്ട് പോകല്ല. വിലപ്പെട്ട സാൻഡൽവുഡ്. അത് സാൻഡൽവുഡ് ഞാൻ അടിച്ചോണ്ട് വന്നതാ. പോലീസിനെ വെട്ടിച്ച്. പോയെ അമ്മയുടെ അടുത്ത് നോക്കും. പോടാ. ബാത്റൂമിൽ പോകുമ്പോ ഒരു സ്വസ്ഥത തരത്തില്ല. അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നോ കേട്ടോ. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും പുള്ളി. ആ കാണുന്ന വീട് കേട്ടോ. ആ കാണുന്ന ചില സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അവരുടെ ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഏതാ ഇത് നമ്മുടെ ഹോം സ്വീറ്റ് ഹോം. ഓക്കെ ഐസ്ക്രീം ഫോർ മിസ്റ്റർ കുഡാബി. മിസ്റ്റർ പാപ്പുണ്ടി അവിടെ ഇരിപ്പുണ്ടായിരിക്കും. പ്രശ്നം രാവിലെ ഒന്നും തിന്നാൻ കേട്ടിട്ടില്ല പുള്ളിക്ക്. കേറ് ഓ എന്നായിരിക്കും പ്രശ്നം? സാധനം മേടിച്ചിട്ടുണ്ട്. വാ ചക്കിപ്പൂച്ചു ബേബി ചക്കിപ്പൂച്ചു എന്തുവാടി? ചക്കിപ്പൂച്ചു how are you today? Go! Go! നടക്കുവായിരുന്നു പൂച്ചു. No jumping. No jumpy. നടക്കുവായിരുന്നു. പീപ്പി മിസ്റ്റർ പീപ്പി ആണോ? ആയോ മിസ്റ്റർ പീപ്പി? കൊടുത്തില്ലേ? ആണോ? എടാ ഞാൻ കൊണ്ടുവന്ന സാധനം ഉണ്ടെങ്കിലേ ഇവിടെ വല്ല രാവിലെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നീർക്കെ പോയി മേടിക്കാൻ പറ്റാതെ രാവിലെ. നീ കാശ്പാ പുറയും പൊളിച്ചിരിക്കുവാണോ? പോണോ? അതങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പാപ്പോ ഇന്ന് വെജിറ്റേറിയൻ പാപ്പോ കേട്ടോ. ഇന്ന് ഒന്നുമില്ല നിനക്ക്. ഓൺലി പുംകിൻ. ഓക്കെ ആ മുട്ട ഉണ്ടോ? ആ മുട്ട ഉണ്ടെന്ന്. ഇല്ലടാ മുട്ട ഉണ്ട്. രക്ഷപ്പെട്ടല്ലോ. ഞാനത് കണ്ടില്ല കേട്ടോ. സ്പാ രക്ഷപ്പെട്ടോ. ക്യാപ്പിച്ചു മുട്ട അടിച്ച ചേട്ടാ ഇന്ന്. അടിച്ച ചേട്ടാ ചെറിയ മുട്ട ഇല്ല.
പുതിയ സാധനത്തിനാ. Yes! Here it comes! പൂപ്പുണ്ണി. പറയാതെ ഇരുന്നല്ലോ കാപ്പിച്ചു എന്താ. അയ്യോ ഇവിടെ അല്ലേ, ഇവിടെ സിറ്റൊക്കെ അറിയോ? ഒന്നും അറിയാം. എന്തോ വേണം? ഓ വെയിറ്റിംഗ് കൂടുതലായോ? വെയിറ്റ് ചെയ്യാൻ അറിയോ കൊച്ചിന്? വേനോ ഇരുന്നേ, ഒന്നും ചേട്ടാ ഒരു കഥയില്ല, ഒരു കഥയില്ല. ക്വാക്ക് ക്വാക്ക് വെച്ചിട്ട് വെയിറ്റ്. ഇരുന്നേ, സിറ്റ് ഡൗൺ. Here he comes! Yeah! Let's go! You're so funny, Bobby! You're so funny, Bobby! You're so funny, Bobby! You're so funny! Bobby ഭയങ്കര ഇന്ന് രാവിലെ. ഓ ആന എടാ കുന്നൊക്കെ ബുദ്ധി വന്നേ. അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ നോക്കി. എടാ ഫുട്ബോൾ വന്നേ. ഞാൻ പോവാ. എന്റെ ഫുട്ബോളൊന്നും നമുക്ക് കേട്ടാ കമ്പും കോലും ഒക്കെ ആയിട്ട് ഇപ്പൊ നിൽപ്പുണ്ട്. ഫുട്ബോൾ കിട്ടോ? കലിപ്പ് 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 എന്നൊക്കെ പറഞ്ഞതാ. ഞാൻ പോവാ കേട്ടോ. ഞാൻ അവിടെ ഫുട്ബോളും അടിച്ചു പറിച്ചോണ്ടിരുന്നു. അവനെ പിടിക്കും. Run, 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 Casper, run. Good boy. അയ്യോ ചക്കിപ്പൂച്ചു ഇവിടെ. ആഹാ കാപ്പച്ചൂനോ അവിടെ, ചക്കിപ്പൂച്ചു ഇവിടെ. ഇവിടെ നടക്കുമോ നിങ്ങൾ തമ്മില്? പാവം പൂപ്പിച്ചു ഇപ്പോഴും കൺവിൻസ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക ചക്കീനെ. ഇത് രക്ഷയില്ല. നോ നോ രക്ഷ ഫോർ പൂപ്പിച്ചു. ഇത് മറ്റേ ഈ ആമ്പിള്ളാരൊക്കെ പെമ്പിള്ളാരുടെ പുറകെ നടന്ന് കൺവിൻസ് ചെയ്യാൻ നോക്കത്തില്ലേ, മറ്റേ പ്രണയത്തിന്റെ പുറകെ. പ്രണയമാണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പെമ്പിള്ളാരുടെ പുറകെ നടന്ന് ഇങ്ങനെ ഓടിപ്പിക്കുന്നത്. അതുപോലത്തെ അവസ്ഥയാണ്. അതുപോലത്തെ അവസ്ഥയാണ് കാപ്പിച്ചൂട്ട്. ഇതാ നടക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും തോന്നുന്നില്ല. ഓൾമോസ്റ്റ് 5 മാസത്തിൽ നടക്കാത്ത ഇനിയിപ്പോ 6ാമത്തെ മാസത്തിൽ നടക്കുമോ? ചിലപ്പോൾ നടക്കുമായിരിക്കും. അല്ലേ പ്രണയം? അല്ലേ കാപ്പിച്ചു? കിടന്നോട്ട് വന്നേക്ക്. ദൈവമേ നീ താഴോട്ട് വരല്ലേ.
അവരവിടെ ഇരിപ്പുണ്ട്. കിടക്കും. നീ എടുത്തോണ്ട് പോവും അവൾക്കുള്ള സാധനം. ഞാൻ പോയി ഫുഡ് കഴിക്കാൻ പോവാ. കാസ്പ ബൈ ബൈ. ഫുഡ് കഴിക്കാൻ പോവാടാ. വെറുതെ വന്നു. എടാ നിനക്കുള്ള ഫുഡല്ല, എനിക്കുള്ള ഫുഡ് കഴിക്കാൻ പോന്ന് പറഞ്ഞേ. പൂണ്ടാപ്പി എന്നാ ഇവിടെ വന്നിരിക്കുന്നേ? ഉച്ചയുള്ള ഫുഡൊക്കെ കഴിച്ചോ? ഉച്ച കഴിച്ചതാ, ഉപ്പ് കഴിച്ചതാ, ഇത് എനിക്കുള്ളതാ. ചപ്പാത്തി കേട്ടിട്ടുണ്ടോ ഉപ്പോ? ചപ്പാത്തി മുട്ടയില്ലാത്ത മുട്ടക്കറി. അങ്ങനെയുണ്ട്. ഡെഡ്ലി കോമ്പിനേഷൻ. ഞാനൊരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഐ ഡോണ്ട് ഈറ്റ് ഇനി മുട്ട ഔട്ടായി എന്റെ ഡയറ്റിൽ നിന്ന്. ആണേ പാളി. നല്ല എരിവാന്ന് തോന്നുന്നല്ലോ. അടിച്ചു പോകും തോന്നുന്നു. ഉപ്പിച്ചോടെ ഇരുന്നോ. ഉപ്പിച്ചോട് തേങ്ങ എന്നാ തരത്തില്ല. അവിടെ ഇരുന്നോ. അവിടുന്ന് പെട്ടെന്ന് പോയില്ലേ? ഉപ്പുണി ആളെവിടെ നിൽക്കുന്നോ അവിടെ തന്നെ കാണും. അതിന്റെ അടിയിൽ പോയി നിൽക്കും. ഉപ്പുണി അങ്ങനെയൊന്നുമില്ല. ചിലപ്പോ നമ്മുടെ കാലേ കയറിയായിരിക്കും പുള്ളി നിൽക്കുന്നത്. ജമന്തി നല്ല സാധന, ഭയങ്കര ബ്യൂട്ടിഫുൾ. ഇത് ചില ഈ ചെറിയ ഇങ്ങനത്തെ സാധനത്തിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് വെച്ചാൽ അത് ഇങ്ങനെ ഇരിക്കും. ചെയ്യാതെ എസ്പാ തുരന്ന് അപ്പുറത്ത് നീ എത്തുമോ? അപ്പുറത്തെ വീട്ടിലെത്തുവോ? എങ്ങോട്ടായി തുരന്ന് പോകുന്നത്? ആ വെള്ളത്തിൽ പോയി കിടക്കുമല്ലേ? കുറച്ച് തുരക്കും പിന്നെ വെള്ളത്തിൽ പോയി കിടക്കും. ഇതൊക്കെ തന്നെ കാസ്പയുടെ ലോജിക്ക്. ഉച്ചച്ച് കഴിക്കല്ല, അടിച്ച് കേട്ടില്ലേ പൂപ്പു? എന്നാ നിന്നെ വായിക്കാത്ത? ഉണ്ടാക്കി വിരലിട്ടെ, കണ്ടടിച്ച ഇതിലിട്ടെ, കൈയിട്ടെ തിന്നതില്ലേ? അങ്ങനത്തെ സാധനം തിന്നല്ലേ? പൂപ്പുമ്മ ബേബി പൂപ്പു.